ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മളൊരു കിച്ചൺ, അതായത് സാധാരണ നോർമലിലുള്ള കിച്ചൺ അല്ല. അതായത് കിച്ചണിൻ്റെ പുറത്തേക്ക് നമുക്ക് പൈപ്പുകളൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണ് കൺസീൽഡ് ചെയ്ത് കിച്ചണിൻ്റെ സിങ്ക് അതുപോലെ തന്നെ വാട്ടർ ലൈൻ എല്ലാ കാര്യങ്ങളും എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് ചെറിയൊരു കിച്ചണായിട്ട് വരുന്നത്. ഈ കിച്ചണിൻ്റെ പുറത്ത് സൈഡിലേക്ക് നമുക്ക് തുളയ്ക്കാൻ പറ്റില്ല, കാരണം ഓൾറെഡി അവിടെ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് ഫ്രണ്ട് ഏരിയ ആയതുകൊണ്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഓൾറെഡി നമുക്ക് കൺസീൽഡ് ചെയ്ത് തന്നെ കൊണ്ടുപോകണം. എല്ലാ പൈപ്പുകളും നമുക്ക് കൺസീൽഡ് ചെയ്ത് വേണം സൈഡിലേക്ക് വേണം കൊണ്ടുപോകാനായിട്ട്. അതെങ്ങനെ കൊണ്ടുപോയിരിക്കുന്നതാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെയാണ് നമുക്ക് മെയിനായിട്ട് സിങ്ക് വരുന്നത്. 2 ടാപ്പാണ് വരുന്നത്. ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ വരുന്നുണ്ട്, ഒന്ന് പച്ചവെള്ളത്തിൻ്റെ വരുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഒന്നല്ല മോട്ടറിൻ്റെ കൂടി കൊടുക്കാവുന്ന രീതിയിൽ 2 ഓപ്ഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ നേരെ ഭിത്തിയിൽ നിന്ന് വരുന്നതായതുകൊണ്ട് നേരെ അടിയിലൂടെ കൺസീൽഡ് ചെയ്ത് സ്ലാബ് തുളച്ച്, അതായത് സ്ലാബ് തുളച്ച് വേറെ പൊക്കി മുകളിലേക്കാണ് ഇട്ടിരിക്കുന്നത്. അത് തമ്മിലുള്ള അകലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 ഇഞ്ച് അല്ലെങ്കിൽ 6.5 ഇഞ്ച്, മാക്സിമം 6 ഇഞ്ച്. 2 ടാപ്പുകൾ നമ്മൾ 6 ഇഞ്ച് ഫിക്സ് ചെയ്ത് ചെയ്യാം. അതിനുശേഷം പിന്നെ വരുന്നതിൻ്റെ വേസ്റ്റ് ലൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 2 ഇഞ്ച് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ആ 2 ഇഞ്ച് പൈപ്പ് നേരെ താഴേക്ക് നമ്മൾ ആ ഒരു കെട്ടുന്നതിന് മുന്നാണ് ഇട്ട് പോയിരിക്കുന്നത്. പിന്നെ ബാക്കി ഈ സൈഡ് കണ്ടോ, കൺസീൽഡ് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാഷിംഗ് മെഷീന് വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ലൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നേരെ വാട്ടർ ലൈനുണ്ട്. അതിനുശേഷം അതിലൂടെ കട്ട് ചെയ്തതിന് ശേഷം വേറൊരു സ്ഥലത്തേക്ക്, അതായത് നമ്മുടെ ഇവിടെ തന്നെ ഒരു കോമൺ വാഷ് ബേസിൻ വരുന്നുണ്ട്. കോമൺ വാഷ് ബേസിനിലേക്ക് കൊണ്ടുപോകാനായിട്ട് കട്ട് ചെയ്ത് കൺസീൽഡ് ചെയ്തതിന് ശേഷമാണ് അതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അല്ലാതെ പൈപ്പ് ലൈൻ കൊണ്ടുപോകാനായിട്ട് വേറെ വഴികളൊന്നുമില്ല. അപ്പോൾ അതിന് ശേഷം ഭിത്തി കട്ട് ചെയ്ത് സ്ലോപ്പ് കറക്റ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് ശേഷം ആ വാഷ് ബേസിൻ വെക്കുന്ന സ്ഥലത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു 4 ഇഞ്ച് കെട്ടി അതിലേക്ക് കൊടുത്തിരിക്കുന്നു. ഈ വഴിയിലൂടെയുമാണ് ആ പൈപ്പ് കയറി പോകുന്നത്. അത് ഈ സ്ഥലത്തുകൂടി വന്നതിന് ശേഷം അതിലൂടെ വന്ന് കട്ട് ചെയ്തതിന് ശേഷം നേരെ ഓപ്പോസിറ്റ് കാണാവുന്ന രീതിയിൽ കണ്ടോ, അതിൻ്റെ താഴെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് പൈപ്പ് ലൈൻ എല്ലാം നമുക്ക് കൺസീൽഡ് ചെയ്ത് തന്നെ കൊണ്ടുപോകണം. അതുപോലെ തന്നെ പൈപ്പ് ലൈൻ നമുക്ക് മൂടിക്കളയുന്ന രീതിയിൽ ഒരു 4 ഇഞ്ച് കട്ട വെച്ച് കെട്ടിയേക്കണം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സിങ്കിൻ്റെ അടിവശമാണ് ഈ കാണുന്നത്. സിങ്കിൻ്റെ അടിവശം 4 ഇഞ്ച് കട്ട വെച്ച് കെട്ടിയതിന് ശേഷം അവിടെ ടൈൽ ഒട്ടിച്ച് ക്ലിയർ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ആ കൺസീൽ ചെയ്ത ഭാഗം നമ്മൾ ഒരിക്കലും കാണാത്ത രീതിയിൽ മൂടിപ്പോകും. പിന്നെ അത് മാത്രമല്ല അവിടെ കബോർഡ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഒരിക്കലും വൃത്തിയായിട്ടായിട്ട് കാണില്ല, കബോർഡിൽ മൂടിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ 3/4 ഇഞ്ച് പൈപ്പ്, അതായത് വെള്ളത്തിൻ്റെ പൈപ്പ്, വാട്ടർ ലൈനിൻ്റെ പൈപ്പും ഇതുപോലെ തന്നെ കൺസീൽ ചെയ്താണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ താഴെ ഒരു കല്ല് വെച്ച് കെട്ടുന്നതിന് മുന്നേ വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നേരെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാത്റൂം കിച്ചണിൻ്റെ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ എൻട്രൻസ് ബോക്സ് ആണ്. അതിനുശേഷം നേരെ സ്ലാബിൻ്റെ തൊട്ട് മുകളിൽ ഏകദേശം 1 അടി ഹൈറ്റിൽ വീണ്ടും 2 പവർ പ്ലഗ് വരാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ എക്സോസ്റ്റ്, അതുപോലെ തന്നെ പിന്നെ വാഷിംഗ് മെഷീൻ്റെ ഏരിയ, പിന്നെ ലൈറ്റ് പോയിന്റുകൾ. ഇതിവിടെയാണ് നമ്മൾ മെയിനായിട്ട് വാഷിംഗ് മെഷീൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ചെറിയ കിച്ചണും ചെറിയ വീടായതുകൊണ്ട് നമ്മൾ കിച്ചണിൻ്റെ അകത്ത് തന്നെ വാഷിംഗ് മെഷീൻ ഇടേണ്ട ഒരവസ്ഥയാണ്. വേറെ സ്ഥലം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കിച്ചണിൻ്റെ ഒരു സൈഡിൽ ഒരു പോർഷൻ നമ്മൾ വാഷിംഗ് മെഷീന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അവിടെ നമ്മൾ വലിക്കുന്നത് പവർ ലൈനാണ് വലിക്കുന്നത്, ബാക്കിയെല്ലാം നോർമൽ ലൈൻ. പിന്നെ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിങ്കിൻ്റെ ആ ഏരിയയിൽ നമുക്ക് 2 പവർ ലൈൻ വരുന്നുണ്ട്. ഒന്ന് നമുക്ക് മോട്ടറിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പവർ ലൈനാണ് വരുന്നത്. ഒന്ന് മോട്ടറിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്, മോട്ടറിന് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മോട്ടറിൻ്റെ ഓപ്ഷന് വേണ്ടിയിട്ട് പവർ ലൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മിക്സി, അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ, ഇതിനൊക്കെ കുത്താൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ഒരു പവർ ലൈൻ കൂടി വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ അവിടെ നമുക്ക് പവർ ലൈനുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്ന മെയിൻ എൻട്രൻസിൽ വരുന്നത് നോർമൽ ലൈനാണ് വരുന്നത്. ഒരു സർക്യൂട്ടാണ് മെയിനായിട്ട് വരുന്നത്. ഒരു സർക്യൂട്ട് എന്ന് ഉദ്ദേശിച്ചാൽ ഫേസ്, ന്യൂട്രൽ, എർത്ത്, മാസ്റ്റർ, ഇൻവെർട്ടർ, ഇങ്ങനെയാണ് വരുന്നത്. അതിനെക്കുറിച്ചാണ് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും എങ്ങനെയാണ് സർക്യൂട്ട് കാര്യങ്ങളൊക്കെയാണ്. ഇനി അതെല്ലാം നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കൊരു അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്, ഷെയർ ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.